ഞാൻ അട്ടപ്പാടി ചുരത്തിന്റെ താഴെയിട്ടില്ല, അട്ടപ്പാടി ചുരത്തിന്റെ താഴെ അവിടുന്ന് ഉള്ളിന്ന് കാഞ്ഞിരപ്പുഴ റൂട്ട് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോന്നപ്പോൾ അട്ടപ്പാടിയാണ് ആ മേൽഭാഗം കാണുന്നത്. അതിന്റെ ചുരത്തിന്റെ താഴെ ഇങ്ങനെ പോന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. അപ്പം ഈ മേഘം എങ്ങനെ പോണു, ഈ മേഘം പോണിന്റെ തൊട്ട് ബാക്കിൽ മഴയാണ് പെയ്തു വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് മഴയാണ്, നല്ലൊരു കാഴ്ച അറിഞ്ഞല്ലേ. ഈ വെള്ള മേഘം വരുന്നിടത്ത് കൂടെ മഴയാണ് ഈ പെയ്തു വരുന്നത്. ഇതാ ഇപ്പം ഇവിടെ എത്തി ഏകദേശം ഞാൻ ഇപ്പം ഈ നിക്കണീൻ്റെ മേലെ തൊട്ടടുത്തെത്തി ഈ മേഘം പോയി ഇപ്പം ഇവിടെ മഴ തുള്ളിയുള്ള തുടങ്ങി. എന്താ വെച്ചാൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണല്ലേ. വെള്ളത്തിൽ കണ്ടില്ലേ മഴ തുള്ളിയുള്ള തുടങ്ങി. നല്ല ശക്തിയായിട്ടുള്ള മഴയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണല്ലേ. ഈ കറുത്ത മേഘം ഇങ്ങനെ പോണിൻ്റെ ബാക്കിൽ വെള്ള മേഘം എന്ന് പറയണത് വെള്ള മേഘമല്ല, അത് മഴയായിട്ടാണ് പെയ്യണത്. അവിടെ കറുപ്പ് മേഘമല്ല മഴയായിട്ട് പെയ്യണത്. കറുപ്പ് മേഘം അങ്ങനെ പോയി. എന്തൊരു നിശബ്ദമായ അന്തരീക്ഷം വെച്ചിട്ട് അവിടെ. ഈ പാലക്കാടിൻ്റെ ഭാഗമായിട്ടാണ് തന്നെ. പാലക്കാട് ഫുള്ള് കൃഷിയിടങ്ങളല്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണത്. ഇപ്പം ഏകദേശം മഴ ഇവിടെ എത്തി. ഇപ്പം മഴ കൂടിയിട്ടില്ലേ. ഈ മേഘങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് മേലെല്ലാം മേഘങ്ങളൊക്കെ പോയി. ഫുള്ള് മേഘങ്ങൾ പോയി. മലൻ്റെ അവിടെ ഫുള്ള് മഴയാണ്. അവിടുത്തെ കാഴ്ച തന്നെ പറ്റ പോയി. ഇവിടെയും മഴ പെയ്യാൻ തുടങ്ങി. ശരി, ഈ ഒരു കാഴ്ച കാണിച്ചാൽ വേണ്ടിയിട്ട് എനിക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. നല്ല അടിപൊളി ഭംഗിയുള്ള കാഴ്ച അല്ലേ. അവിടെ ട്രാക്ടറൊക്കെ പൂട്ടുന്നുണ്ട്, നെല്ല് നാറ് നടുന്നുണ്ട്. ഒരുപാട് പരിപാടി. ഇതൊക്കെ പൂട്ടിയിട്ട പാടങ്ങളാണ്.